ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ട സീരിയലാണ് സ്വാന്തനം എന്ന് പറയുന്ന സീരിയൽ. ഇപ്പോൾ പ്രേക്ഷകരെ നൊമ്പരപ്പെടുത്തുന്ന കുറച്ച് രംഗങ്ങളുമായിട്ടാണ് ഈ ഒരു സീരിയൽ മുമ്പോട്ട് പോകുന്നത്. എന്തൊക്കെയാണൊരു ഒരുപാട് നല്ല എപ്പിസോഡുകൾ നമ്മൾ ഈ ഒരു സീരിയലിന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തൊക്കെയുള്ള എല്ലാം കരിഞ്ഞു തെളിഞ്ഞെന്ന് കരുതിയ നിമിഷത്തിലാണ് ഏഷ്യാനെറ്റിന്റെ പുതിയൊരു പ്രൊമോ പുറത്തുവന്നിരിക്കുന്നത്. എന്തൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇനി വരാൻ പോകുന്നു എന്നതാണ് ഈ ഒരു പ്രൊമോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ സ്വാതന്ത്ര്യത്തിന്റെ എപ്പിസോഡിനെ കുറിച്ച് നോക്കാം, അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഈ ഒരു എപ്പിസോഡിന്റെ പ്രൊമോയിനെ കുറിച്ചും നോക്കാം. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഏകദേശം തീർന്നു വരുന്നതായിട്ടാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കണ്ട്. കുഞ്ഞോവയുടെ പേരിടൽ ചടങ്ങിനായി ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ആഴ്ച സീരിയൽ അവസാനിക്കുമ്പോൾ. എന്നാൽ അടുത്ത ആഴ്ച സീരിയൽ തുടങ്ങുമ്പോൾ കുഞ്ഞോവയുടെ പേരിടൽ ചടങ്ങിന്റെ രംഗങ്ങളാണ്. ശങ്കരമാമയും സാവിത്രിയമ്മയും ജയന്തിയും വന്ന ശേഷം അവിടേക്ക് പുതിയതായിട്ട് ഒരു അതിഥി കൂടി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവസാനമായി കണ്ടത് ഹരിയുടെ സുഹൃത്തായ മഞ്ജിമയായിരുന്നു. ഹരി അകത്ത് കൂട്ടിപ്പോയി അമ്മയെയും വേട്ടത്തിയേടാരെയും പരിചയപ്പെടുത്തുമ്പോൾ ജയന്തി ഏറ്റുപിടിച്ച് ഇതാരണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുശുമ്പ് വർത്താനും മഞ്ജുബിയോടും പറയുന്നുണ്ട്. എന്നാൽ ജയന്തിക്കായിട്ട് നല്ല പാര പണിയുകയാണ് കാണാൻ. ഈ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് പരദൂഷണം നടത്തുന്ന ഒരു സ്ത്രീയാണെന്നാണ് സ്ത്രീയെ കുറിച്ച് ഹരിയേട്ടം പറഞ്ഞിട്ടുണ്ടാകുമല്ലോ തുടങ്ങി കണ്ണൻ ജയന്തിക്ക് നല്ല പണി കൊടുത്തു. പിന്നെ അപ്പുവിന്റെ അടുത്ത് മഞ്ജുമ പോയി കുശലാന്വേഷണമൊക്കെ നടത്തി. തനിക്ക് ഈ വീട് ഒരുപാട് ഇഷ്ടമെന്ന് മഞ്ജു പറയുന്നു. മഞ്ജുമ പിന്നീട് എല്ലാവരെയും മുന്നിൽ വെച്ച് പുതിയ ബിസിനസ് തുടങ്ങാൻ പോകുന്നതിനെ കുറിച്ചും അതിന് 5 ലക്ഷം രൂപ ഞാൻ ഹരിക്ക് സഹായമായി നൽകുന്നുവെന്നും പിന്നീട് ഹരി പണം തിരികെ തന്നാൽ മതിയെന്നും കൂടി എന്നുകൂടി മഞ്ജുമ പറയുന്നു. പിന്നീട് സന്തോഷത്തോടുകൂടി കൊച്ചുമക്കളുടെ പേരുടെ ചടങ്ങിനെ അംബികയും രാജേശ്വരൻ തമ്പിയും വരികയാണ്. എല്ലാവരും ബഹുമാനത്തോടെ സ്നേഹത്തോടെ വീട്ടിൽ ക്ഷണിക്കുകയും ചെയ്തു. പിന്നീട് അപ്പവും ഹരിയും കുഞ്ഞിനെ മടിയിലെത്തി ദേവി വിളക്ക് കത്തിച്ച് ചടങ്ങിലേക്ക് പ്രവേശിച്ചു. എല്ലാവരും കുഞ്ഞിന് പേര് ചൊല്ലി വിളിക്കുകയും ഗോൾഡ് നൽകുകയും ചെയ്തു. എന്നാൽ ശിവനും അഞ്ചുവിനും കുഞ്ഞിന് ഗോൾഡ് ഒന്നും നൽകാത്തതിനാൽ അവരെ തമ്പി കുറ്റവാക്കുകൾ പറയുകയാണ്. അതോടെ പ്രശ്നം വഷളാവുകയാണ്. ബിസിനസ് ആവശ്യത്തിനായി പണം വീട് പണയം വെച്ച് വാങ്ങിയതിനൊക്കെ കുറിച്ചൊക്കെ തമ്പി ആകെ ശിവനെ പറഞ്ഞ് നാണം കെടുത്തുന്നുണ്ട്. പിന്നീട് ശിവൻ അഞ്ജുവിനെ വിളിച്ച് ബാഗ് കൊടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. ഞാൻ കടം വീട്ടിയതിനു ശേഷം മാത്രമേ ഈ വീട്ടിൽ കരുകുത്തുകയുള്ളൂ എന്ന് തമ്പിയോട് പറഞ്ഞ് ഏട്ടനോടും ഏട്ടത്തിയോടും മാപ്പ് പറഞ്ഞ് രണ്ടുപേരും ഇറങ്ങുകയായിരുന്നു. ബാലനും ദേവിയും കണ്ണനും പോകരുത് ശിവ എന്നൊക്കെ പറഞ്ഞ് പിറകെ പോവുകയും ചെയ്തു. അപ്പോൾ ഉമ്മർത്ത് നിൽക്കുന്ന ഹരിക്ക് ദേഷ്യം പിടിച്ച തമ്പിയോട് നിങ്ങൾക്കിപ്പോ സമാധാനമായില്ലേ എന്ന് പറഞ്ഞ് കോളർ പിടിക്കുമ്പോൾ അപ്പവും ജയന്തിയും പിടിച്ച് വയ്ക്കുകയായിരുന്നു. സന്തോഷകരമായ പേരുടെ ചടങ്ങ് പൂർത്തിയായ ശേഷം വലിയൊരു കോലാഹലം തന്നെയാണ് ഇപ്പോൾ സ്വാതന്ത്ര്യം വീട്ടിൽ നടന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടിട്ടിരിക്കുന്നത്, എന്തൊക്കെയായിരിക്കും എന്തൊക്കെ നാടകീയമായ മുഹൂർത്തങ്ങളാക്കി ഈ ഒരു സീരിയൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണൊരു കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ വരും ദിവസങ്ങളിൽ സ്വാതന്ത്ര്യ സീരിയലിന്റെ എല്ലാ എപ്പിസോഡ് റിവ്യൂസ് അപ്ഡേറ്റ്സുകളും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.